ഹലോ ഗായ്സ്, നമ്മളിപ്പം രണ്ടാമത്തെ പാട്ടാണ് നമ്മുടെ മുക്കപ്പൊടിയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷമാണ് നമ്മളിതിൻ്റെ ഫസ്റ്റ് പാട്ട് പോലെ ഇട്ടത്. ഇപ്പം നമ്മൾ സെക്കൻഡ് പാട്ടാണ്. വീഡിയോസ് എന്താണ് വന്നെത്തിയിട്ടുണ്ട്, എങ്ങനെയോ വന്നു. നമുക്കെന്നാൽ മുക്കപ്പൊടിയിലേക്ക് പോവാം. തുമ്മാം. ഇതിനകത്ത് പറയുന്ന 5 മിനിറ്റിൽ ആരും ഫസ്റ്റ് തുമ്മുന്നതെന്നൊക്കെയാണ് ഒരാൾ മെസ്സേജ് അയച്ചേക്കുന്നത്, കമൻറ്റ് ഇട്ടേക്കുന്നത്. നോക്കാം. ഓക്കെ. അയ്യോ, എന്ത് പണി. കണ്ണൊക്കെ നിറങ്ങി ഗൈസ്. എരിഞ്ഞ് കയറുക. അയ്യോ, എനിക്ക് പതിയെ പിടിച്ച് കയറാൻ തോന്നുന്നു. അയ്യോ, കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ ഇത് വലിച്ചപ്പോൾ തന്നെ സംഭവം പോയി. 2000 years later. നല്ല അടിപൊളി ഇതൊക്കെ തന്നെയാണ്. അന്നത്തെ അത്രയും വീരമില്ല എന്ന് തോന്നുന്നു എനിക്ക്. നമ്മുടെ വിജയ് അന്നും ഇന്നും ബെനീസ തന്നെയാണ്. എന്നാൽ റിവാർഡാണ് ബെനീസയ്ക്ക് കൊടുക്കേണ്ടത് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും. നീ പറ്റുന്ന പോലെ അടുത്ത ചാലഞ്ച് വല്ലതും കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ ചാലഞ്ച് കമൻറ്റ് ചെയ്യുമ്പോൾ പറ്റുന്ന പോലെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ബൈ ബൈ, ടാറ്റാ. കമൻറ്റ്